ടിയാഗോയുടെ മാപ്പ് സെൻസർ ക്ലീനിങ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം ബാറ്ററിയിൽ നെഗറ്റീവ് ഇളക്കിയെടുക്കുക. അതിനുശേഷം എയർ ഫിൽട്ടർ ആസിയും ത്രോട്ടിൽ ബോഡി ഇളക്കിയെടുക്കണം. ഇത് ഈ കാണുന്നതാണ് മാപ്പ് സെൻസർ. ഇതിനകത്തൂടെ നോക്കിയാൽ കാണാൻ പറ്റിയൊരു ചെറിയൊരു ഭാഗത്തുള്ളത്. അപ്പോൾ നമുക്കിനി ഇത് ഇളക്കിയെടുക്കണം. ഇത് ഇളക്കിയെടുക്കാനായിട്ട് ഇതിലൊരു 10-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. അത് ലൂസൺ ചെയ്തതിന് ശേഷം വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ 10-ൻ്റെ ലോങ് ബിറ്റ് വെച്ചാണ് ഇളക്കിയെടുക്കുന്നത്. ഓൾറെഡി ഞാനതൊന്ന് ലൂസാക്കി വെച്ചിട്ടുണ്ട്. കറക്കി ഇളക്കിയെടുക്കുക. ബോൾട്ട് ഇളക്കിയെടുത്തതിന് ശേഷം അതൊന്ന് വെളിയിലോട്ട് പുളിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് മാപ്പ് സെൻസർ. ഇതിൽ ചെറിയ പൊടിയും അതുപോലെ ഓയിലിൻ്റെ അംശമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കപ്ലർ വരുന്നുണ്ട്. ആ കപ്ലർ ഇളക്കണം. അപ്പോൾ ഇതാണ് ടിയാഗോയുടെ മാപ്പ് സെൻസർ. ഇതെന്തിനാണ് ക്ലീൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ലോ മൈലേജോ അതുപോലെ തന്നെ ലോ പിക്കപ്പൊക്കെ വരുന്ന സമയത്ത് ആണ് ക്ലീൻ ആക്കുന്നത്. ഒരു 60,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കും ക്ലീൻ ആക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരു 5 വർഷം അല്ലെങ്കിൽ 4 വർഷം കൂടുമ്പോൾ